നമസ്കാരം. വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും വിസ്മയത്തിന്റെയും പൂത്തിരികൾ പൊട്ടിച്ചു തരുവാൻ സമയമായി. അറിവിന്റെ ആഘോഷം ഇവിടെ ആരംഭിക്കുകയാണ്. അറിവിന്റെ വിസ്മയച്ചുപ്പുമായി ഞങ്ങൾ ആരംഭിക്കുന്നു ഇന്നത്തെ ഐക്യു മാസ്റ്റർ. നമ്മൾ ഇന്നും പതിവ് പോലെ ആരംഭിക്കുന്നു അല്ലേ? ഓരോ ദിവസങ്ങൾ ഓരോ വിഷയങ്ങൾ, ഓരോ എപ്പിസോഡുകളിൽ ഓരോ വിഷയങ്ങൾ. നമ്മൾ കേരളത്തിൻ്റെ ചരിത്രത്തിലൂടെ, ഭാരതത്തിൻ്റെ ചരിത്രത്തിലൂടെ, ലോക ചരിത്രത്തിലൂടെ, കായിക രംഗത്തിലൂടെ ഇതൊക്കെ നമ്മൾ യാത്ര ചെയ്തു. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന വിഷയം ശബ്ദവും ശ്രവണവും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാഴ്ച, കേൾവി, ഇതെല്ലാം എത്രമാത്രം നിങ്ങളെ സ്വാധീനിക്കുന്നു എന്നറിയാൻ വേണ്ടി, ആ സ്വാധീനത്തിലൂടെ എത്രമാത്രം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നറിയുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. സ്വാഭാവികമായിട്ടും ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ, ചില കാഴ്ചകൾ കാണുമ്പോൾ അത് എന്താണ്, എത്രമാത്രം വേഗത്തിൽ നിങ്ങൾ തിരിച്ചറിയും എന്നറിയുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, എല്ലാ ഇന്ദ്രിയങ്ങളും പുറത്തേക്ക് തുറന്നു വച്ചിരിക്കുകയാണ് അല്ലേ? കണ്ണ് പുറത്തേക്കാണ്, കാത് പുറത്തേക്കാണ്, കൈകൾ പുറത്തേക്കാണ്, കാലുകൾ പുറത്തേക്കാണ്, എല്ലാം പുറത്തേക്കാണ്. പക്ഷേ ഇതെല്ലാം തിരിച്ചറിയുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അകത്താണ് അല്ലേ? നമ്മുടെ ഉള്ളിലാണ് നമ്മൾ എല്ലാം തിരിച്ചറിയേണ്ടത്. എല്ലാ കാര്യങ്ങളും പുറത്തേക്കാണ് എങ്കിൽ പോലും നമ്മൾ തിരിച്ചറിയുന്നത് ഉള്ളിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, ഇതെല്ലാം ഉണ്ടാകുമ്പോഴും നമ്മുടെ നാക്കെന്ന് പറയുന്ന സാധനം വഴുവഴുപ്പുള്ളൊരു സ്ഥലത്താണ്. ആണല്ലോ, നാക്ക് മാത്രമാണ് വഴുവഴുപ്പുള്ള സ്ഥലത്തുള്ളത്. എന്താ കാരണം? സ്ലിപ്പ് ഓഫ് ദി ടങ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നാവ് മാത്രം അടച്ചു വെച്ചിരിക്കുകയാണ്. കാരണം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. വാക്കിനേക്കാൾ തൂക്കമില്ലീ ഊക്കൻ ഭൂമിക്ക് പോലുമേ എന്ന് പറഞ്ഞത് ആരാണെന്ന് അറിയാമോ? അറിയാമോ? കുഞ്ഞുണ്ണി മാഷാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിന് ഭൂമിയേക്കാൾ തൂക്കമുണ്ട്. നമ്മൾ പറയുന്ന ഒരു വാക്ക് ചിലപ്പോൾ അധികമായി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു ഭൂമി വീഴുന്നത് പോലെ വേദന ഉണ്ടാകും എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനൊരു ചെറിയ കഥ പറഞ്ഞുതരാം നിങ്ങൾക്ക്. റാബിയ എന്ന് പറയുന്ന ഒരു സൂഫി ഗുരു ഉണ്ടായിരുന്നു. റാബിയ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? റാബിയ കേട്ടിട്ടില്ല. റാബിയ എന്ന് പറയുന്നത് നമ്മൾ മഹാവീരനെ പോലെ, അതുപോലെ തന്നെ ബുദ്ധനെ പോലെയുള്ളൊരു സൂഫി ഗുരുവാണ്. റാബിയ ഒരു ദിവസം തൻ്റെ കുടിലിൻ്റെ പുറത്ത് ചമ്മല മാറ്റിക്കൊണ്ട് ഇങ്ങനെ തെരയുകയായിരുന്നു. ചമ്മല എന്ന് പറയുമ്പോൾ വീണ ഇലകൾ മാറ്റിക്കൊണ്ട് തെരയുകയായിരുന്നു. അതിലെ പോകുന്ന ആളുകളെല്ലാം ചോദിച്ചു, റാബിയ നിങ്ങളെന്തായി തിരയുന്നതെന്ന് ചോദിച്ചു. റാബിയ ഒന്നും മിണ്ടിയില്ല. പക്ഷേ എല്ലാവരും അടുത്ത് വന്ന് തിരയാൻ വേണ്ടി കൂടി. എന്താണെന്നറിയാതെ തിരയുകയാണ്. അപ്പോൾ റാബിയോട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്താണ് തിരയുന്നതെന്ന് പറ എന്ന് പറഞ്ഞു. അപ്പോൾ റാബിയ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ സൂചി ആണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സൂചി വീണുപോയി, അതാണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു. ആളുകളെല്ലാം സൂചി തിരയാൻ തുടങ്ങി. പക്ഷേ സന്ധ്യയായി, ഇരുട്ട് കറുത്ത് വരാൻ തുടങ്ങി. അവർ ചോദിച്ചു, സന്ധ്യ മയങ്ങിക്കഴിഞ്ഞു, ഇനിയെങ്കിലും പറയൂ, എവിടെയാണ് നിങ്ങളുടെ സൂചി പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ റാബിയ പറഞ്ഞു, എൻ്റെ സൂചി പോയത് എൻ്റെ കുടിലിനകത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചു, എന്ത് മണ്ടത്തനമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെ പോയ സൂചി ഇവിടെയാണോ തിരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ റാബിയ പറഞ്ഞ മറുപടി എന്താണെന്നറിയാം? ഈ ഭൂമിയിൽ മനുഷ്യരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ഉള്ളിൽ എല്ലാം ഉണ്ട്, പക്ഷേ നമ്മൾ പുറത്ത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് പറ്റുന്ന അബദ്ധവും അതാണ്. മറ്റൊരാളുടെ മേന്മയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മേന്മ നമ്മളിലുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരുപാട് പ്രചോദനമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ആ കഴിവുകൾ കാണാതെ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, നോക്കിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഉള്ളിലേക്ക്, നിങ്ങളുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്ന ഒരു എപ്പിസോഡാണ് ഇത് ഉള്ളത്. നിങ്ങളുടെ കാതും നിങ്ങളുടെ കാഴ്ചയും എല്ലാം എത്രമാത്രം ഷാർപ്പാണെന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയുള്ളൊരു എപ്പിസോഡാണ് നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ഒരു വാക്ക് എത്രമാത്രം നിങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ആദ്യം ഒരു ഇന്ദ്രജാലം കാണിച്ചുകൊണ്ട് തുടങ്ങാം. ഇതൊരു പ്രഡിക്ഷനാണ്. പ്രഡിക്ഷൻ എന്ന് പറയുന്ന സമയത്ത് ഒരു പ്രവചനമാണ്. നിങ്ങളുടെ മനസ്സിൽ കാണാൻ പോകുന്ന ഒരു കാര്യം എന്താണ് എന്ന് മുൻകൂട്ടി പ്രവചിക്കുന്ന ഒരു ഇന്ദ്രജാലത്തോടു കൂടി നമ്മൾ ആരംഭിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രഡിക്ഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്. സോ ദിസ് ഈസ് മൈ പ്രഡിക്ഷൻ. ഒരു കാർഡാണ്. ഈ കാർഡിനകത്ത് ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. ദിസ് ഈസ് മൈ പ്രഡിക്ഷൻ. കണ്ടോ? കണ്ടോ? എല്ലാവരും കണ്ടോ? ഒരു കാർഡാണ്. ആ കാർഡ് ഏതാണെന്നുള്ളത് മനസ്സിൽ വിചാരിക്കുക. സോ ക്യാൻ യു കം ഓവർ ഹിയർ പ്ലീസ്. ഇവിടെ കയറുന്നത് ഞാൻ ഇത് മാറ്റുന്നില്ല എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി തന്നെ മോളുടെ കയ്യിൽ ഞാൻ ഇത് ഏൽപ്പിച്ചിട്ടുണ്ട്. മോൾ ചെയ്യേണ്ടത് ഈ കാർഡിനെ ഇതുപോലെ തന്നെ കയ്യിൽ പിടിക്കാം. കേട്ടോ? കൈ ലൂസാക്കി പിടിച്ചാൽ മതി. ഓക്കെ, പിടിച്ചാൽ മതി, ചേർത്ത് പിടിച്ചാൽ മതി. ഓക്കെ, ഇനി എനിക്ക് വേണ്ടത് ഒരാൾ. പ്ലീസ് കം. എൻ്റെ കയ്യിലൊരു ഡെക്ക് കാർഡുണ്ട്. കം ദി സൈഡ്. ഈ ഡെക്ക് കാർഡിനകത്ത് എല്ലാ കാർഡും ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് ആദ്യം എല്ലാ കാർഡുകളുള്ളൊരു ഡെക്കാണ്. ഇനി മോൻ ചെയ്യേണ്ടത് ഈ കാർഡ് നന്നായി ഷഫിൾ ചെയ്യാം. ഷഫിൾ ചെയ്തു.
Got it. ഇനി ഞാൻ ആ കാർഡിൽ തൊടുന്നില്ല. ഞാൻ പറയുന്നത് എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന സമയത്ത് എന്റെ ചലനങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇതിനകത്ത് അവസാനം അവശേഷിക്കുന്ന കാർഡാണ് മോളുടെ കയ്യിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. Got it? First of all, ആ കാർഡിൽ നിന്നും പകുതി കാർഡ് രണ്ട് കൈയിലേക്ക് സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, കുറച്ച് അങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ഡെക്കുണ്ട്, ഒരു ഹാഫ് ഡെക്കുണ്ട്, ഈ കയ്യിൽ ഹാഫ് ഡെക്കുണ്ട്. ഐ എം ആസ്കിങ് യു, വിച്ച് യു പ്രിഫർ, ദിസ് വൺ ഓർ ദിസ് വൺ? ദാറ്റ് വൺ. സോ ഗിവ് മീ ബാക്ക് ദി അതർ. ഓക്കെ, ഈ കാർഡുകളെല്ലാം ഞാൻ എറിഞ്ഞു കളയുന്നു. ഓക്കെ, നെക്സ്റ്റ് ഈസ് വൺസ് അഗെയിൻ യു ക്യാൻ സ്പ്ലിറ്റ് ദാറ്റ് ഇൻ ടു ഹാഫ് ടു ഹാഫ്. യെസ്. ഇനി എൻ്റെ ചോദ്യം ശ്രദ്ധിക്കണം. ഇത് വേണമോ ഇത് വേണമോ, ഏതാണ് മോന് വേണ്ടത്? ദാറ്റ് വൺ, ബാലൻസ് തന്നെ. ഓക്കെ, ഇത്രയും കാർഡുകൾ ഞാൻ എറിഞ്ഞു കളയുന്നു. ഓക്കെ, ആൻഡ് ഇനിയുള്ളത് അതിനെ വീണ്ടും പകുതി പകുതിയായി സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, വീണ്ടും എൻ്റെ ചോദ്യം ഇതാണ്, ദിസ് വൺ ഓർ ദിസ് വൺ? ദാറ്റ് വൺ. യു വാണ്ട് ദാറ്റ് വൺ? ഓക്കെ, ബാക്കിയുള്ള കളയാം. ഇത്രയും കാർഡുകൾ നമ്മൾ കളഞ്ഞു. ഇത്രയും കാർഡുകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ കാർഡിൽ നിന്നും മോന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു കാർഡിൽ ടച്ച് ചെയ്യാം. വിച്ച് യു പ്രിഫർ? ദാറ്റ് വൺ, ദിസ് വൺ? അറിയിച്ചു. ഓക്കെ, ആ കാർഡ് മാത്രം നമ്മൾ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, ഡു യു വാണ്ട് ടു ചേഞ്ച് ഇറ്റ്? നോ, യു ഡോണ്ട് വാണ്ട് ടു ചേഞ്ച് ഇറ്റ്. ദി സെയിം കാർഡ്, ദി ടോപ്പ് കാർഡ്, ഐ എം ടേക്കിംഗ് ലൈക്ക് ദിസ്. ആൻഡ് എൻ്റെ പ്രഡിക്ഷൻ കണ്ടല്ലോ നേരത്തെ അല്ലേ? ദി സെയിം കാർഡ്. ഷോ ദാറ്റ് ടു ദി ഓഡിയൻസ്. ഷോ ദാറ്റ്. അതല്ലേ കാർഡ്? ഏ, തെറ്റിപ്പോയ? ഇത് ക്യൂൻ ഓഫ് ഹാർട്ട്സ്. ഞാൻ കാണിച്ചത്, ഞാൻ കാണിച്ച ക്യൂൻ ഓഫ് ഹാർട്ട്സ് ആണ്. അല്ല, ഞാൻ കാണിച്ചത് ക്യൂൻ ഓഫ് ഹാർട്ട്സ് ആണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ക്യൂൻ ഓഫ് ഹാർട്ട്സ്. താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച്. ഇവിടെ വാക്കുകൾക്കും വരികൾക്കും എത്രമാത്രം സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. ആക്ച്വലി ദി കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് ഹാർട്ട്സ് ആക്കി എന്നുള്ളത് വേറെ മാജിക്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഒരു ഡക്ക് കാർഡ്സിൽ നിന്നും ആ കാർഡിനെ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഏത് മാറ്റണം എന്നുള്ളത് മനസ്സിലൊരു പ്രചോദനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ മാജിക്കിൻ്റെ അടിസ്ഥാനം. ഇങ്ങനെ നമ്മൾ ചില വാക്കുകൾ ചില ഗംഭീരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ചില രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ചില മോഡുലേഷൻ നമ്മൾ ക്രമീകരിച്ച് കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞു നിൽക്കുന്നില്ല, നമ്മൾ ദൃശ്യ ശ്രവണ റൗണ്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, ചോദ്യത്തിൽ കിടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് തരാം. ഇത് ബസർ റൗണ്ടാണ്. ഓക്കെ, ബസർ റൗണ്ടാണ്. ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ചോദ്യം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളോട് ഇതുപോലെ തന്നെ പറയും, ബസർ എന്ന് പറയുന്ന സമയത്ത് മാത്രമേ ബസറിൽ വിരലമർത്താവൂ. ആരാണോ ആദ്യം ബസറിൽ വിരലമർത്തുന്നത് അവർക്കാണ് ഉത്തരം പറയാൻ അവസരമുണ്ടാവുക. ഓക്കെ, റെഡി ഫോർ ദാറ്റ്? ഓക്കെ, അതിനു മുമ്പായി നമുക്ക് സ്കോർ ബോർഡ് ഒന്ന് നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കിട്ടിയുള്ള മാർക്കുകൾ എത്രയാണ് എന്നറിയാൻ വേണ്ടി. സോ വാച്ച് ദാറ്റ്. ടീം എ 100, ടീം ബി 80 മാർക്സ്, ടീം സി 50 മാർക്സ്, ടീം ഡി 30 മാർക്സ്, ടീം ഇ 120 മാർക്സ്, ആൻഡ് ടീം എഫ് 80 മാർക്സ്, ടീം ജി 30 മാർക്സ്, ആൻഡ് ടീം എച്ച് 10 മാർക്സ്. സോ ചോദ്യം നേരിടാൻ തയ്യാറാണല്ലോ അല്ലേ? നല്ലൊരു പ്രചോദനം അവർക്ക് കൊടുക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, സോ വാച്ച് ദി സ്ക്രീൻ. ഹു ഈസ് ദി മലയാളി ലെജൻഡ്? എ പട്ടം താണുപിള്ളൈ, ബി ആർ ശങ്കർ, സി പനമ്പള്ളി ഗോവിന്ദ മേനോൻ, ഡി സി അച്യുത മേനോൻ. ചോദ്യം ആവർത്തിക്കുന്നു, ഈ മലയാളി ഇതിഹാസം ആരാണ്? പട്ടം എ താണുപിള്ളൈ, ആർ ശങ്കർ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, അച്യുത മേനോൻ. ആൻഡ് യുവർ ടൈം സ്റ്റാർട്ട്സ് ഹിയർ. ബസർ. ടീം എഫ്, ശ്രീനാരായണ പബ്ലിക് സ്കൂൾ, എറണാകുളം. സോ വാട്ട്സ് യുവർ ആൻസർ? ഓപ്ഷൻ ബി, ആർ ശങ്കർ. ഓപ്ഷൻ ബി, ആർ ശങ്കർ. ഈ മലയാള ഇതിഹാസം ഓപ്ഷൻ ബി, ആർ ശങ്കർ ആണ് എന്നാണ് പറയുന്നത്. Let us see here. Perfect answer. The first question, ആദ്യത്തെ ചോദ്യത്തിന് അതിന് കൃത്യമായിട്ട് ഉത്തരം കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
ആർ ശങ്കറിൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഈയിടെ ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ അല്ലേ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. രണ്ടാമത്തെ ചോദ്യം, ചോദ്യത്തിലേക്ക് നയിക്കുന്ന ചിത്രം വേദിയിൽ കാണുന്നു. വാച്ച് ദി സ്ക്രീൻ പ്ലീസ്. ദി എംബ്ലം ഡിപിക്ട്സ് സ്റ്റാർബക്സ്, അറേബ്യ കോഫി, കൗണ്ടർ കൾച്ചർ, മാക്സ്വെൽ ഹൗസ്. ഈ ചിത്രം എന്തിനെ സൂചിപ്പിക്കുന്നു? ഈ എംബ്ലം എന്തിനെ സൂചിപ്പിക്കുന്നു? സ്റ്റാർബക്സ്, അറബിക്ക കോഫി, കൗണ്ടർ കൾച്ചർ, മാക്സ്വെൽ ഹൗസ്. ആൻഡ് ദിസ് ഈസ് യുവർ ടൈം. ബസ് പവൻസ് വിദ്യാമന്ദർ, എളമക്കര, എറണാകുളം. ഓപ്ഷൻ എ സ്റ്റാർബക്സ്. ഓപ്ഷൻ എ സ്റ്റാർബക്സ്. നമ്മൾ സമയം കളയുന്നില്ല, ഉത്തരം അന്വേഷിക്കുന്നു ഇവിടെ. പ്ലീസ്. സ്റ്റാർബക്സ് അല്ലേ. നമ്മൾ സാധാരണ വിദേശത്തൊക്കെ പോകുന്ന സമയത്ത് ഈ സ്റ്റാർബക്സിൻ്റെ എംബ്ലം നോക്കി നടക്കും നമ്മൾ. എന്താണെന്നറിയാമോ? നല്ല കോഫി കിട്ടും അവിടെ അല്ലേ. നല്ല കോഫി കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നതിനേക്കാൾ നല്ലത് ഇതാണെന്ന് വിചാരിച്ച് നമ്മൾ എപ്പോഴും അവിടെ പോയിട്ട് അന്വേഷിച്ചു. അപ്പോൾ ഈ എംബ്ലമാണ് നമ്മൾ സാധാരണ നോക്കി നടക്കുന്നത്. ദാറ്റ്സ് നൈസ്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യനിലേക്ക് നയിക്കുന്ന ചിത്രം സ്ക്രീനിൽ കാണാം. വാച്ച് ദ question is, who is the world famous musical legend? Brian Wilson, Elvis Presley, James Taylor, Tommy Emmanuel. ചോദ്യം ആവർത്തിക്കുന്നു. ഈ ലോക പ്രശസ്ത സംഗീത ഇതിഹാസം ആരാണ്? Brian Wilson, Elvis Presley, James Taylor, Tommy Emmanuel. So all of you are ready? This is your time. Bus. പവൻസ് വിദ്യാമന്ദർ, എളമക്കര, എറണാകുളം. ഓപ്ഷൻ ബി എൽവിസ് പ്രെസ്ലി. ഓപ്ഷൻ ബി എൽവിസ് പ്രെസ്ലി ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉറപ്പാണോ? ഉറപ്പാണോ? ഷുവറാണ്. ഓക്കെ, ലെറ്റ് അസ് സീ. പെർഫെക്റ്റ് ആൻസറാണ്. കൺഗ്രാജുലേഷൻസ്. എൽവിസ് അരോൺ പ്രെസ്ലി എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര്. മൂന്ന് തവണ അദ്ദേഹത്തിന് ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മ്യൂസിക്കിന് കിട്ടുന്ന ഏറ്റവും മികച്ച അവാർഡാണ് ഗ്രാമി അവാർഡ് അല്ലേ. മൂന്ന് തവണ ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു മികച്ച ആക്ടർ കൂടിയാണ് എൽവിസ് പ്രെസ്ലി. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടന്നു പോകുന്നു. നാലാമത്തെ ചോദ്യത്തിലേക്കാണ് ശബ്ദമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ആ ശബ്ദം തിരിച്ചറിയുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം. ഇപ്പോൾ കണ്ണുകളെ നമ്മൾ തിരിച്ചറിഞ്ഞു, ഇനി ശബ്ദത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. ശബ്ദം കേൾക്കാം. ഈ ശബ്ദം ആരുടേതാണ് എന്നുള്ളതാണ് ചോദ്യം. ലിസൺ ഹിയർ. Whether we individually live to see India free or not, we are confident that India shall be free. We are confident that Anglo-American imperialism will be wiped out of India. Okay, ശബ്ദം നിങ്ങൾ കേട്ടു. ആ ശബ്ദത്തിൻ്റെ ആശയവും ഒരു പക്ഷേ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഒറ്റ കാര്യം നിങ്ങൾ തിരിച്ചറിയേണ്ടത് ഇത് മാത്രമാണ്, ആരുടേതാണ് ഈ ശബ്ദം എന്ന് മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. ഹൂസ് വോയിസ് ഈസ് ദിസ്? എ നെഹ്റു, ബി സുഭാഷ് ചന്ദ്രബോസ്, സി ഗാന്ധിജി, ഡി ഭഗത് സിംഗ്. ഇതാരുടെ ശബ്ദമാണ്? നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഗാന്ധിജി, ഭഗത് സിംഗ്, ആരുടെ ശബ്ദമാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻഡ് യുവർ ടൈം സ്റ്റാർട്സ് ഹിയർ. ബസർ. എ ആണ് കോട്ടൺ ഹിൽ സ്കൂൾ. എ ആണ് പ്രസ് ചെയ്തിരിക്കുന്നത്, ബസർ പ്രസ് ചെയ്തിരിക്കുന്നത്. ഐ എം ആസ്കിംഗ് യു, ഹൂസ് സൗണ്ട് ഈസ് ദാറ്റ്? ബി സുഭാഷ് ചന്ദ്രബോസ്. ഇവിടെ ഒരു കോൺഫിഡൻസ് ലെവൽ പ്രശ്നമുണ്ടല്ലോ. ഞാൻ മോളോടൊരു കാര്യം പറയാം, ചോദ്യമായിട്ട് ബന്ധപ്പെട്ടല്ല പറയുന്നത്.
നിങ്ങൾ എത്രമാത്രം പഠിക്കുന്ന കുട്ടികളാണെങ്കിലും എത്രമാത്രം ഇൻ്റലിജൻ്റ് ആണെങ്കിലും നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലാണ്. നിങ്ങളൊരു വിശ്വവിജ്ഞാന കോശമായിട്ടൊരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാലും എത്രമാത്രം കോൺഫിഡൻ്റായി നിങ്ങൾ ആ ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് ആ കമ്പനി നിങ്ങളെ സെലക്ട് ചെയ്യുക. സോ നമ്മളൊരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ, പറയാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും പറയുക എന്ന് പറയുന്നതാണ് നമ്മുടെ ദൗത്യം. ഭയപ്പെട്ട് മൈക്കിനോട് ചേർന്ന് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നതും തെറ്റാണെങ്കിൽ തെറ്റിടുന്ന സുഭാഷ് ചന്ദ്രബോസ് എന്ന് അടിച്ചു വിടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. എപ്പോഴും ചിരിച്ച് വളരെ പ്ലസൻ്റായി ധീരമായിട്ട് മുന്നേറുക. ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ ഇന്ത്യയാണ്. 1947 നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പിന്നെ ആരെയും പേടിക്കുന്നത്? ആ ഒരു കോൺഫിഡൻസ് വേണം. ഓക്കെ, കോൺഫിഡൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉത്തരം ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. യുവർ ആൻസർ ഈസ് സുഭാഷ് ചന്ദ്രബോസ് ആൻഡ് ഹിയർ ദ സ്ക്രീൻ ടെൽസ് ദാറ്റ്. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ചോർന്നു പോയ കോൺഫിഡൻസ് ലെവൽ ഇനി എങ്ങനെ തിരിച്ചു കിട്ടും? എങ്ങനെ തിരിച്ചു കിട്ടും? അതുകൊണ്ട് ഞാൻ എല്ലാ കുഞ്ഞുങ്ങളോടും പറയുന്നത്, ഈ മത്സരത്തിൽ ഇവിടെ ഐക്യു മാസ്റ്ററിൽ നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വിജ്ഞാനം മാത്രമല്ല ഞങ്ങൾ പരിശോധിക്കുന്നത്. നിങ്ങൾ ഇനിയും ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരുപാട് പരീക്ഷകളും പരീക്ഷണങ്ങളും അതിന് എത്രമാത്രം നിങ്ങളെ പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾക്കിടയിൽ പറയുന്ന ഈ കാര്യങ്ങൾ, ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ, അതാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചോദ്യങ്ങൾ ഉത്തരങ്ങൾ, അത് രണ്ടാമത്തെ വിഷയം. പക്ഷേ നിങ്ങൾ ഇവിടുന്ന് പോകുന്ന സമയത്തേക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അത്രമാത്രം ശക്തിയായി ഉയരുന്ന രീതിയിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നതാണ് ഐക്യു മാസ്റ്റർ എന്ന് പറയുന്ന പരിപാടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓളറൈറ്റ്, ഓളറൈറ്റ്. അപ്പോൾ നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാവരും. ഗുഡ്. ഇനി ഇതാ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു, അഞ്ചാമത്തെ ചോദ്യത്തിലേക്കാണ്. ഈ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കാണാം സ്ക്രീനിൽ ഒരു ചിത്രം. ചോദ്യം ഇതാണ്, ഹൂസ് സ്റ്റാച്യു ഇസ് ദിസ്? എ ടി മാധവറാവു, ബി സി കേശവൻ, സി ഭീംറാവു രാംജി അംബേദ്കർ, ഡി വേലുത്തമ്പി ദളവ. ചോദ്യം ആവർത്തിക്കുന്നു, ഇത് ആരുടെ പ്രതിമയാണ്? ടി മാധവറാവു, സി കേശവൻ, അംബേദ്കർ, വേലുത്തമ്പി ദളവ. സോ ഓൾ ഓഫ് യു ആർ റെഡി ആൻഡ് ദിസ് ഈസ് യുവർ ടൈം. ബസർ പ്ലീസ്. വേദവ്യാസ വിദ്യാലയം അല്ലേ? ഓക്കെ, ടെൽ മീ വാട്ട്സ് യുവർ ആൻസർ. ഓപ്ഷൻ ഡി, വേലുത്തമ്പി ദളവ. ഓപ്ഷൻ ഡി, വേലുത്തമ്പി ദളവ. ഓക്കെ, let's see. That is the right answer. വേലുത്തമ്പി ദളവ അല്ലേ? നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു വക്താവായിരുന്നു വേലുത്തമ്പി ദളവ. ഞാൻ എൻ്റെ ഒരു ഓർമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേലുത്തമ്പി ദളവയുമായിട്ട് ബന്ധപ്പെട്ടൊരു ജാലവിദ്യ ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു കുണ്ടറയിൽ വെച്ചിട്ട്. അതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്, കടയാറ്റുണ്യത്താൻ എന്ന് പറയുന്ന ഒരു മഹാമാന്ത്രികനുണ്ടായിരുന്നു. കടയാറ്റുണ്യത്താനും വേലുത്തമ്പി ദളവയും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ തുടർന്ന് കടയാറ്റുണ്യത്താനോട് ഒരിക്കൽ ഈ വേലുത്തമ്പി ദളവ ചോദിക്കുന്നുണ്ട്, ബ്രിട്ടീഷുകാർ വന്നു കഴിഞ്ഞാൽ അവരെ അപ്രത്യക്ഷമാക്കാൻ സാധിക്കുമോ എന്നുള്ളത്. കടയാറ്റുണ്യത്താൻ എന്തുകൊണ്ടാണെന്നറിയില്ല ആ സമയത്ത് അത് എഗ്രി ചെയ്തു, യെസ് എന്ന് പറഞ്ഞു. പക്ഷേ കാര്യം കാര്യത്തോട് അടുത്ത സമയത്തേക്ക് അതൊന്നും സാധ്യമല്ല ഇന്ദ്രജാലത്തിൽ എന്നുള്ളത് തിരിച്ചറിയുകയും അങ്ങനെ കടയാറ്റുണ്യത്താൻ ഇങ്ങോട്ട് വരാതിരിക്കുകയും വേലുത്തമ്പി ദളവ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും എന്നൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് ഒരിക്കൽ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജാലവിദ്യ ചെയ്തു. അന്ന് ആ വേദിയിൽ കടയാറ്റുണ്യത്താനായിട്ട് ഞാൻ ആണ് വന്നത്. പക്ഷേ വേലുത്തമ്പി ദളവയായിട്ട് വന്നത് സായികുമാർ എന്ന് പറയുന്ന നടനായിരുന്നു. അദ്ദേഹം വേഷമിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു വേലുത്തമ്പി ദളവയാണ്. അങ്ങനെ ഒരു ജാലവിദ്യ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. ഒ എൻ വി സാറായിരുന്നു അതിൻ്റെ കവിത വരികൾ ഒക്കെ എഴുതി തന്നത്. ഒരു വലിയൊരു വിജയമുള്ള ഒരു പരിപാടിയായിരുന്നു അത്. കുണ്ടറയിലാണ് ജാലവിദ്യ അവതരിപ്പിച്ചത്, ഞാൻ ഓർക്കുന്നു. ഈ ഇത് സ്റ്റാച്യു നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ, പഴയ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലുള്ള ഒരു പ്രതിമയാണ് ഇത്. അതിൻ്റെ മുമ്പിൽ സ്റ്റാച്യു ജംഗ്ഷൻ എന്നാണ് ആ ജംഗ്ഷൻ പറയുന്നത്. ആ ജംഗ്ഷനിൽ ആക്ച്വലി ആ സ്റ്റാച്യു എന്ന് ഇതിനെയല്ല അർത്ഥമാക്കുന്നത്, ടി മാധവറാവുവിൻ്റെ ഒരു സ്റ്റാച്യു അവിടെയുണ്ട്, അതിനെയാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. ആ ചോദ്യത്തേക്ക് കിടക്കുന്നതിന് മുമ്പ് സ്ക്രീനിലേക്ക് നോക്കാം, അവിടുത്തെ ചിത്രം കാണാം. ആ ചിത്രം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. വാച്ച് ചെയ്യാം. ദി എംബ്ലം ഡിപിക്സ് ഷെൽ ക്രാഫ്റ്റ് ഐ കെ ഇ എ സോൾമി.
ചോദ്യം ആവർത്തിക്കുന്നു. ഈ ചിത്രം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഷെൽ, ക്രാഫ്റ്റ്, ഐ കെ ഇ എ, ഡി സോൾവി, ഇതിലേതിനെയാണ് ഈ എംബ്ലം സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. സോ ഓൾ ഓഫ് യു ആർ റെഡി? ഓൾ യു റെഡി? ഓക്കെ, ദിസ് ഈസ് യുവർ ടൈം. ബസർ, ഭവൻസ് വിദ്യാമന്ദിർ, എളമക്കര, എറണാകുളം. ആൻഡ് ടെൽ മീ വാട്സ് യുവർ ആൻസർ. ഓപ്ഷൻ എ, ഷെൽ. ഓപ്ഷൻ എ, ഷെൽ. ഓക്കെ, ഓപ്ഷൻ എ, ഷെൽ. ഈ എംബ്ലം സൂചിപ്പിക്കുന്ന ഷെല്ലിനെയാണ് എന്നാണ് പറഞ്ഞത് അല്ലേ? നമുക്ക് നോക്കാം പ്ലീസ്. That's the right answer. എന്താണ് ഷെല്ല്? It's an oil company. It's an oil company. Where it is? In Europe, I mean, Netherlands. Yeah, in വിദേശ രാജ്യങ്ങളിൽ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ കാണാവുന്ന പെട്രോൾ നമ്മൾ ചെയ്യുന്ന സ്ഥലത്ത് കാണാവുന്ന കാര്യമാണ് ഷെൽ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, ദാറ്റ്സ് റൈറ്റ്. നമ്മൾ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മളൊരു ചിത്രം കാണാം. ആ ചിത്രത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വാച്ച് ഹിയർ ഓൺ സ്ക്രീൻ പ്ലീസ്. ആൻഡ് ദിസ് ഈസ് ക്വസ്റ്റ്യൻ, ഹു ഈസ് ദിസ് ബാറ്റിംഗ് ലെജൻഡ്? സുനിൽ ഗാവസ്കർ, ഭഗവത് ചന്ദ്രശേഖർ, രഞ്ജിത് സിംഗ് ജി, രവിശാസ്ത്രി. ചോദ്യം ആവർത്തിക്കുന്നു, ഈ ബാറ്റിംഗ് ഇതിഹാസം ആരാണ്? സുനിൽ ഗാവസ്കർ, ഭഗവത് ചന്ദ്രശേഖർ, രഞ്ജിത് സിംഗ് ജി, രവിശാസ്ത്രി. എല്ലാവരും റെഡിയാണ് എന്ന് വിചാരിക്കുന്നു. ഉത്തരത്തിന് സംശയമുള്ളവരാരും ബസറിൽ കൈവച്ചിട്ടേയില്ല അല്ലേ? ഓക്കെ, യാ. ആൻഡ് ദിസ് ഈസ് യുവർ ടൈം. ബസർ പ്ലീസ്. സെൻറ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. നിങ്ങൾ സ്പോർട്സ് പറഞ്ഞാൽ വിടില്ലെന്ന് തോന്നുന്നു അല്ലേ? സ്പോർട്സിൻ്റെ ആശാമാരാണെന്ന് തോന്നുന്നു. ആൻസർ ഓപ്ഷൻ സി, രഞ്ജിത് സിംഗ് ജി. രഞ്ജിത് സിംഗ് ജി. നമുക്ക് നോക്കാം. കൺഗ്രാജുലേഷൻസ്. രഞ്ജി ട്രോഫി അദ്ദേഹത്തിൻ്റെ പേരിലാണ് അല്ലേ? രഞ്ജി ട്രോഫി രഞ്ജിത് സിംഗ് ജിയുടെ പേരിലാണ്. ഓക്കെ, ദാറ്റ്സ് നൈസ്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. വേദിയിൽ, സ്ക്രീനിൽ ഒരു ചിത്രം പ്രത്യക്ഷപ്പെടും. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദ്യം. സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കാം. വാച്ച് ഹിയർ. ഐഡൻറ്റിഫൈ ദി ഒക്കേഷൻ ഓഫ് ദി പ്രൊട്ടസ്റ്റ്. ബോസ്റ്റൺ ടീ പാർട്ടി, അറബ് സ്പ്രിംഗ്, ദി വിയറ്റ്നാം ആർട്ട് എറ, ടിയാനൻ സ്ക്വയർ. ചോദ്യം ആവർത്തിക്കുന്നു, ഈ ചിത്രം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ബോസ്റ്റൺ ടീ പാർട്ടി, അറബ് സ്പ്രിംഗ്, വിയറ്റ്നാം ആർട്ട് ഇറ, ടിയാനൻമെൻ സ്ക്വയർ. നിങ്ങളുടെ സമയം ആയിക്കഴിഞ്ഞു. ഓൾ ഓഫ് യു ആർ റെഡി ഐ തിങ്ക്. യെസ്. ബസ് പ്ലീസ്. വേദവ്യാസ വിദ്യാലയം. ആൻഡ് ടെൽ മീ യുവർ ആൻസർ. ഓപ്ഷൻ ഡി, ടിയാനൻമെൻ സ്ക്വയർ. ഓപ്ഷൻ ഡി, ടിയാനൻമെൻ സ്ക്വയർ. ലെറ്റ് അസ് ചെക്ക് ഇറ്റ്. റൈറ്റ് ആൻസർ. കൺഗ്രാജുലേഷൻസ്. വെരി നൈസ്, വെരി നൈസ്. ഓക്കെ, കമ്പനിക്ക് നിങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസമാണ് എപ്പോഴും ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ കോൺഫിഡൻ്റ് ആയിരിക്കണം. ഈ പ്രായത്തിലൊക്കെ നിങ്ങൾ എത്രമാത്രം കോൺഫിഡൻ്റ് ആയിരിക്കണം എന്നറിയാമോ? നിങ്ങൾക്ക് എന്താ ചിന്തിക്കാനുള്ളത്? ഒന്നുമില്ല. കോൺഫിഡൻറ്റ്, ബി കോൺഫിഡൻറ്റ്. ചാവട്ട് തെറിപ്പിച്ച് പോകും. ഒരൊറ്റ ലൈഫല്ലേ ഉള്ളൂ എന്ന്. ഇനി നമ്മൾ ഓഡിയോ കേൾക്കുന്നു, ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദം ആരുടേതാണെന്ന് തിരിച്ചറിയുക. ഇനി കണ്ണല്ല കൂർപ്പിക്കേണ്ടത്, കാതാണ് കൂർപ്പിക്കേണ്ടത് അല്ലേ? കാതല്ല കുറിപ്പിക്കേണ്ടത്, ഹൃദയമാണ് കുറിപ്പിക്കേണ്ടത്. I regard myself as a soldier, though a soldier of peace. I know the value of discipline and truth. I must ask you to believe me when I say that I have never made a statement of this description, that the masses of India, if it became necessary, would resort to violence. സർദാർ വല്ലഭായ് പട്ടേലിനെ ശബ്ദം കേട്ടിട്ടുണ്ടോ? ഇല്ല. ഗാന്ധിജിയുടെ ശബ്ദം കേട്ടിട്ടുണ്ടോ? എവിടെ നിന്ന് കേട്ടിട്ടുണ്ട്? ദൂരദർശനിൽ വന്നിട്ടുണ്ട്. ദൂരദർശനിൽ വന്നിട്ടുണ്ട്. ഓക്കെ,
യൂട്യൂബിൽ തിരഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ സ്പീച്ചൊക്കെ തൂക്കിക്കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ശബ്ദം വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കും. അല്പം വിറവുള്ള വിറയുള്ള ശബ്ദമാണ് ഗാന്ധിജിയുടെ ശബ്ദം. ഞാൻ എനിക്കെപ്പോഴും പവിത്രമായി തോന്നിയിട്ടുണ്ട്, ഏറ്റവും മനോഹരമായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് വാർത്താ സേവാഗ്രാമാശ്രമമാണ്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ വാർത്ത? വാർത്താ സേവാഗ്രാമാശ്രമത്തിലാണ് അദ്ദേഹം പ്രധാനമായിട്ടും കസ്തൂർബ ഗാന്ധിയോടൊപ്പം ചെലവഴിച്ചിരുന്നത്. പാച്ചുരേഖ ശാസ്ത്രി എന്ന് പറയുന്ന ഒരു കുഷ്ഠരോഗിയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തൊട്ടടുത്തൊരു ചെറിയ ഇതാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു കുടില്. അവിടെ പോയിട്ട് എല്ലാ ദിവസവും ആ കുഷ്ഠരോഗിയുടെ ശരീരത്തിൽ അദ്ദേഹം തുടച്ചു കൊടുക്കുമായിരുന്നു. മലയാളികളായതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. പക്ഷേ ഒരു വിഷമമുള്ള കാര്യം, അദ്ദേഹം ഇറ്റലിയിൽ വെച്ച്, അദ്ദേഹത്തിന് 32 വയസ്സായിരിക്കുന്ന സമയത്ത് ഇറ്റലിയിൽ വെച്ചൊരു കാർ അപകടത്തിൽ അദ്ദേഹം മരിച്ചുപോയി. ഇനി നമ്മൾ പോകുന്നത് 12-ാമത്തെ ചോദ്യത്തിലേക്കാണ്. 12-ാമത്തെ ചോദ്യം ഒരു ചിത്രം കാണും. ആ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് ചോദിക്കുന്നത്. ചിത്രം എന്ത് എന്നുള്ളതല്ല, ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് ചോദിക്കുന്നത്. സോ സീ ദി പിക്ചർ ഓൺ സ്ക്രീൻ പ്ലീസ്. ഇന്ന് ലോകപ്രസിദ്ധമാണ് അല്ലേ ഇത്? നമ്മൾ അടുത്ത കാലത്തായി വളരെ പ്രശസ്തമായി ഇത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ വേണ്ടി മാത്രം എത്രയോ ടൂറിസ്റ്റുകൾ വിദേശത്ത് നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. മക്കളെ, അത്ഭുതപ്പെടുന്നു ഞാൻ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കുന്നു. 13 ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞു. ഇനി 2 ചോദ്യമേ അവശേഷിക്കുന്നുള്ളൂ. ദാറ്റ്സ് റോങ് ആൻസർ. ഇനി നമുക്ക് ലഡാക്ക് ഒഴികെയുള്ള 3 ഓപ്ഷൻസ് ആണ് ഉള്ളത്. 3 ഓപ്ഷൻസ് ആണ്. സോ ഐ തിങ്ക് ഓൾ ഓഫ് യു ആർ റെഡി. റെഡി? ബസർ പ്ലീസ്. 15-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. നമ്മൾ വളരെ പരിചയമുള്ള ഒരു ചിത്രമാണ്. ആ ചിത്രം ആരുടേതാണ് എന്നല്ല ചോദ്യം. നേരെ മറിച്ച് കാണാം, ചോദ്യം വരുന്ന സമയത്ത് കേൾക്കാം എന്താണ് ചോദ്യം എന്നുള്ളത്. ഇത് സാധാരണ കൺഗ്രാജുലേഷൻസ് അല്ല, ഹാർട്ടി കൺഗ്രാജുലേഷൻസ്. ചെഗുവേരയുടെ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ പറയാമായിരുന്നു, പക്ഷേ ഈ ഫോട്ടോ എടുത്തത് ആര് എന്ന് ചോദിച്ചപ്പോൾ അതുപോലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇനി ഇവിടുന്ന് ഇവരെ എവിടെ പോയിട്ടാണ് ഫിലിം വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ അതും പറയുമോ? ഇവിടുന്നാണ് ഈ ഫിലിം ഡെവലപ്പ് ചെയ്തതെന്ന് ചോദിച്ചാൽ അതും പറയുമോ? അത്രമാത്രം ഇൻ്റലിജൻ്റാണ്. വണ്ടർഫുൾ. ഇത് പാഠപുസ്തകത്തിൽ മാത്രം പഠിക്കുന്ന കാര്യങ്ങളല്ല, ഇത് അതിലപ്പുറത്തേക്ക് ഒരുപാട് വായനയിലൂടെ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ട് ഈ കുട്ടികൾ പഠിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഓരോരുത്തരുടെയും കുട്ടികളെ ഈ രീതിയിൽ വളർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അറിയുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാട്ട് അബൌട്ട് യു? പ്ലീസ് കം. യമോളെ, ആ സൈഡിലേക്ക് വരാം. ഇറ്റ്സ് ക്വൈറ്റ് സിമ്പിൾ, വെരി സിമ്പിൾ. വരച്ചു കഴിഞ്ഞോ? ലിസൺ, ലിസൺ. കുറച്ച് പവർ കൂടി പോയെന്ന് സംശയം. സോ ദാറ്റ് കാർഡ് ഈസ് 8 ഓഫ് ഡയമണ്ട്. പെർഫെക്റ്റ്. ഓൾറൈറ്റ്. ഇന്ന് ഞങ്ങൾക്ക് യാത്ര പറയുവാൻ സമയമായി. പുതിയ വിസ്മയങ്ങളും പുതിയ ചോദ്യങ്ങളും പുതിയ ഉത്തരങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.